അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയത് അവസരങ്ങളാണ് എന്ന് നമ്മൾ ചിന്തിക്കണം. ഭയങ്കര അവസരങ്ങളാണ്. അല്ലാഹു അത് മുതലെടുക്കാൻ തൗഫീഖ് തരട്ടെ. കുട്ടി, ഞാൻ ഉദാഹരണം പറയാ, ഇന്ന് സുബ്ഹയുടെ മുമ്പുള്ള സുന്നത്ത് നിസ്കാരം നിസ്കരിച്ചവരൊക്കെ ഒന്ന് കയ്യൊക്കി മുഴുവനും അതിനുള്ളത് സകലവും കിട്ടുന്നതിനേക്കാൾ കിട്ടും. എന്ത് കിട്ടിയാല്? സുബൈനുമ്പോണ്ടർക്കാറ്റ് സുന്നത്തിന്റെ കൂലി. ഈ കാണുന്ന ഇതും ഇതിനെ ഇതിന്റെ അതിലുള്ളതും അടക്കമുള്ളതിനേക്കാൾ കൂലി ഉണ്ട്. എന്തിന്? സുബൈന്റെ മുമ്പിലാണ്ടർക്കാറ്റ് സുന്നത്തിന്. അപ്പൊ സുബൈക്കോ താബിഇന്റെ ഷറഫ് എത്രയാണെങ്കിൽ മത്ബൂഇന്റെ ഷറഫ് എത്ര ഉണ്ടോ? തിരിഞ്ഞില്ല. മുരീദ് തന്നെ വല്യ ലൗഹിൽ നോക്കി വായിക്കുന്ന ആളാണെങ്കിൽ ഷെയ്ഖുനാ അവസ്ഥ എന്തായിരിക്കും? നിനക്ക് മനസ്സിലായില്ല. മുരീദ് ഡയറി കൊണ്ട് ഇറങ്ങുന്നില്ല. മുരീദ് അടുത്ത കൊല്ലം ഈ ദിവസം ഷെയ്ഖുനാക്ക് എവിടെ പരിപാടി വെച്ചപ്പോൾ മുരീദ് എവിടെ നോക്കി? ലോഹൽ നോക്കി. അടുത്ത കൊല്ലം ഇത്തരാം തീയതി ഇങ്ങനെ കൊണ്ടോട്ടിയിലാണ് എന്നിങ്ങനെ നോക്കി പറഞ്ഞു. ആര് പറഞ്ഞു? പരിപാടിയുടെ ഷെഡ്യൂൾ തീരുമാനിക്കണ ആര്? മുരീദ്. അപ്പൊ ഷെയ്ഖ് ആരായിരിക്കും? നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? എന്നതുപോലെ സുബഹിന്റെ മുമ്പുള്ള രണ്ടരക്കാത്ത സുന്നത്ത് നിസ്കാരം ഈ ദുനിയാവ് മുഴുവനും കിട്ടുന്നതിനേക്കാൾ നല്ലതാണെങ്കിൽ സുബഹ് എങ്ങനെയായിരിക്കും? അതിന്റെ കൂലി എത്രയായിരിക്കും? അത് കണക്കാക്കാം മനുഷ്യന്. അള്ളാഹു നമുക്ക് നൽകിയ ഏറ്റവും വലിയ പ്രത്യേകത ഇതാണ്. അള്ളാഹു വലിയ അവസരങ്ങൾ നൽകിയിട്ടുണ്ട്. ഭയങ്കര അവസരം മുതലെടുത്താൽ നരകം തൊടൂല. നിങ്ങൾ പേടിക്കുന്നുണ്ട്. അല്ലെങ്കിലും ഈ രാവിലെ ഇങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് അള്ളാഹുന്റെ കലാമ തേടി വന്ന നിങ്ങൾക്കെങ്ങനെ നിങ്ങളെങ്ങനെയാണ് നരകം തൊടുന്നത്? ഇഖ്ലാസ് ഉണ്ടായാൽ അള്ളാഹു നമുക്ക് തോഫിയൊക്കെ തരട്ടെ. വേറെ ലക്ഷ്യം ഇതിന്റെ പിന്നിലില്ലല്ലോ. ഉണ്ടോ എന്റെ ലക്ഷ്യമുള്ളത്? നിങ്ങൾക്ക് ഈ വന്ന ആളുകൾ പത്ത് കൊല്ലായിട്ട് ഇവിടേക്ക് പാഞ്ഞു വരുന്ന നിങ്ങൾക്ക് അള്ളാഹു അല്ലാത്ത എന്ത് ലക്ഷ്യമാണ്? അള്ളാഹു നമ്മളെ ലക്ഷ്യം ഹാരിസാക്കി തരട്ടെ. അള്ളാഹു നമ്മളെ നിയ്യത്ത് സ്വാലിഹത്താക്കി തരട്ടെ. അള്ളാഹു ഇഖ്ലാസോട് കൂടി ചെയ്യാൻ നമുക്ക് തൗഫീഖ് തരട്ടെ. ഇതൊക്കെ ഞാൻ എൻ്റെ കുട്ടികളോട് പറയാനുള്ള കാരണം ഈ ഒരു കാര്യം പറയാനാണ്. നമുക്ക് ഭയങ്കര അവസരമുള്ള ഒരു ആഴ്ചയാണ്.